നമസ്കാരം. 24 ഡെയിലി പ്രേക്ഷകർക്കും വാർത്താസന്ധ്യയിലേക്ക് സ്വാഗതം. ഞാൻ ക്രിസ്റ്റിന ചെറിയ. നോക്കാം വിശദമായ റിപ്പോർട്ടുകൾ. മധ്യപ്രദേശിൽ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ തകർന്നു വീണ് പൈലറ്റിന് വീരമൃത്യു. ഗ്വാളിയോർ എയർബേസിലെ അഭ്യാസ പ്രകടനത്തിനിടെയാണ് വ്യോമസേനയുടെ സുഖോയ് മിറാഷ് വിമാനങ്ങൾ തകർന്നത്. രാജസ്ഥാൻ ഭരത്പൂരിൽ കണ്ടെത്തിയത് മൊറേനയിൽ തകർന്ന വിമാനത്തിന്റെ അവശിഷ്ടങ്ങളെന്ന് മൊറേന SP വ്യക്തമാക്കി. സംഭവത്തിൽ വ്യോമസേന അന്വേഷണം പ്രഖ്യാപിച്ചു. യുദ്ധമുഖത്ത് വ്യോമപ്രതിരോധത്തിന്റെ കരുത്തരായ സുഖോയ് 30 മിറാഷ് 2000 വിമാനങ്ങളാണ് തകർന്നു വീണത്. പുലർച്ചെ 5:30 ഗ്വാളിയോറിലെ വ്യോമത്താവളത്തിൽ നിന്ന് പരിശീലനത്തിനായി പറന്നുയർന്ന യുദ്ധവിമാനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. മിറാഷ് വിമാനത്തിലെ പൈലറ്റ് വിംഗ് കമാൻഡർ ഹനുമന്ത്രാവ് സാരഥിക്കാണ് ജീവൻ നഷ്ടമായത്. സുഖോയ് വിമാനത്തിലെ 2 പൈലറ്റുമാരെയും പരിക്കുകളോടെ രക്ഷപ്പെടുത്തി. മൊറേനയിൽ വീണ യുദ്ധവിമാനത്തിലൊന്ന് പൂർണ്ണമായും കത്തിനശിച്ചു. രാജസ്ഥാൻ അതിർത്തിയിലാണ് അപകടം നടന്നത്. അതിനിടെ രാജസ്ഥാനിലെ ഭരത്പൂരിൽ ചാർട്ടേഡ് വിമാനം അപകടത്തിൽപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ടായി. എന്നാൽ മൊറേനയിൽ അപകടത്തിൽപ്പെട്ട വ്യോമസേനാ വിമാനത്തിന്റെ ഭാഗങ്ങളാണ് രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്ന് കണ്ടെത്തിയതെന്ന് മധ്യപ്രദേശ് പോലീസ് സ്ഥിരീകരിച്ചു. ഇരു സ്ഥലങ്ങൾ തമ്മിൽ 100 കിലോമീറ്റർ താഴെയാണ് ആകാശ ദൂരം. അപകടത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സംയുക്ത സൈനിക മേധാവി, വ്യോമസേനാ മേധാവിയിൽ നിന്ന് റിപ്പോർട്ട് തേടി. 24 ഡൽഹി. സംസ്ഥാനം അതിഗുരുതര ധന പ്രതിസന്ധിയിലെന്ന UDF ധവളപത്രം. നികുതി പിരിവിലെ കെടുകാര്യസ്ഥത മൂലം 70,000 കോടി രൂപ നഷ്ടമായെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ ആരോപിച്ചു. സംസ്ഥാനത്തിന് താങ്ങാനാകാത്ത വിധം വായ്പകൾ എടുത്തെന്നും ഈ നിലയിൽ മുന്നോട്ടു പോയാൽ പൊതുകടം ഭാവിയിൽ 4 ലക്ഷം കോടിയിലെത്തുമെന്നും പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. February 3 സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയാണ് പ്രതിപക്ഷം ധവളപത്രം പുറത്തിറക്കുന്നത്. കട്ടപ്പുറത്തെ കേരള സർക്കാർ എന്ന പേരിൽ പുറത്തിറക്കിയ ധവളപത്രം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി അപകടകരമായ നിലയിലാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ഫിസ്കൽ ഇൻഡിക്കേറ്റേഴ്സ് കാണിക്കുന്നത് അപകടകരമായ സ്ഥിതിയിലാണ് കേരളം നിൽക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ മൊത്തം കടബാധ്യത ഏകദേശം 4 ലക്ഷം കോടി രൂപ കവിയുകയാണ്. RBI തന്നെ പറഞ്ഞിരുന്നത് 2027 കേരളം 37% പോകുമെന്നാണ്. പക്ഷേ 2023 തന്നെ കേരളം സമ്പദ് വ്യവസ്ഥയുടെ 39.1% കടം എന്നുള്ള അപകടകരമായ റേഷ്യയിലേക്ക് പോയിരിക്കുകയാണ്. ധനക്കമ്മിയും വർദ്ധിച്ചു, റവന്യൂ കമ്മി വർദ്ധിച്ചു, മൊത്തം കടം വർദ്ധിച്ചു. നികുതി പിരിവിലെ അനാസ്ഥയും സർക്കാർ ധൂർത്തുമാണ് പ്രതിസന്ധിയുടെ ആക്കം കൂട്ടിയത്. കിഫ്ബി നിർജ്ജീവമെന്നും UDF നേതാക്കൾ ആരോപിച്ചു. 3,400 കോടി രൂപ മാത്രമാണ് കിഫ്ബിയുടെ കയ്യിലുള്ളത്. പ്രഖ്യാപിച്ച 70,000 കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ ഇനിയും കടമെടുക്കണം. കഴിഞ്ഞ 5 വർഷക്കാലം GST നികുതി വരുമാന വളർച്ച ഏറ്റവും കുറവ് കേരളത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. ശരാശരി 2% നികുതി വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് 70,000 കോടി രൂപ നികുതി പിരിവിലെ അനാസ്ഥ മൂലം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. 70,000 കോടി രൂപ. സംസ്ഥാനത്ത് മുടങ്ങിയ പദ്ധതികൾ അക്കമിട്ട് നിരത്തുന്ന ധവളപത്രം കേന്ദ്ര സർക്കാരിന്റെ വികലമായ നയങ്ങളെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. CP ജോൺ അധ്യക്ഷനായ UDF ഉപസമിതിയാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തി ധവളപത്രം തയ്യാറാക്കിയത്. 24 തിരുവനന്തപുരം. LDFിൽ കൂടിയാലോചനയില്ലെന്ന പരസ്യ വിമർശനവുമായി കേരള കോൺഗ്രസ് ബി ചെയർമാൻ KB ഗണേഷ്കുമാർ MLA. പല പദ്ധതികളും നടപ്പിലാക്കുന്നതിൽ കാലതാമസമുണ്ടെന്നും KB ഗണേഷ്കുമാറിന്റെ വിമർശനം. LDF നിയമസഭാ കക്ഷി യോഗത്തിലെ വിമർശനത്തിന് ശേഷമാണ് എതിർപ്പ് പരസ്യപ്പെടുത്തി ഘടകകക്ഷി നേതാവ് രംഗത്തെത്തിയത്. LDFനുള്ളിലെ അതൃപ്തി പരസ്യമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് കേരള കോൺഗ്രസ് ബി നേതാവ് KB ഗണേഷ്കുമാർ MLA. LDFിൽ പല വിഷയങ്ങളിലും കൂടിയാലോചന ഉണ്ടാകുന്നില്ലെന്നാണ് പ്രധാന വിമർശനം. വികസന രേഖ അംഗീകരിക്കുന്നതിലുൾപ്പെടെ ചർച്ചയുണ്ടായില്ല. അഭിപ്രായങ്ങൾ എഴുതി വാങ്ങിയതല്ലാതെ അതിൽ ചർച്ച നടന്നില്ല. കൂടിയാലോചന കുറവാണെന്നൊരു അഭിപ്രായം, കൂടിയാലോചനകൾ അത്ര ഒരു നടക്കുന്നില്ല എന്നൊരു വിഷമം ഉണ്ട്. അതില്ലെന്ന് പറയുന്നില്ല, ഉള്ള കാര്യം എന്താ പറയുന്നത്. റോഡ് നിർമ്മാണത്തിൽ ഉൾപ്പെടെ കാലതാമസമെടുക്കുന്നതിൽ പഞ്ചായത്ത് തലത്തിൽ വരെ അതൃപ്തിയുണ്ടെന്ന് KB ഗണേഷ്കുമാർ MLA പറഞ്ഞു. സംസ്ഥാനം ചിലവ് കുറയ്ക്കണമെന്നും ഗണേഷ്കുമാർ അഭിപ്രായപ്പെട്ടു. വരവ് കുറയുമ്പോൾ ചിലവും കുറയ്ക്കണം. ചെലവ് കുറയ്ക്കണം എന്നുള്ളതിനോട് കേരള കോൺഗ്രസ് ബി യോജിപ്പുണ്ട്. കാരണം എല്ലാ ചെലവുകളും പരമാവധി വെട്ടിക്കുറച്ച് ചെറിയ ചോർച്ചകൾ പോലും വെട്ടിക്കുറയ്ക്കണമെന്നാണ് ഞങ്ങളുടെ പാർട്ടിക്ക് പറയാനുള്ളത്. റബ്ബർ വില തകർച്ചയിൽ കേന്ദ്രവും മുഖ്യമന്ത്രിയും ഇടപെടണമെന്നും ഗണേഷ്കുമാർ ആവശ്യപ്പെട്ടു. നേരത്തെ LDF നിയമസഭാ കക്ഷി യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും ഗണേഷ്കുമാർ രൂക്ഷമായി വിമർശിച്ചിരുന്നു. 24 തിരുവനന്തപുരം. ഇസ്ലാമിക രാജ്യങ്ങളെക്കാൾ മതസ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ടെന്ന് സമസ്ത AP വിഭാഗം സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. ഇന്ത്യ പോലെ ഇസ്ലാമിക പ്രവർത്തനം നടക്കുന്ന മറ്റൊരു രാജ്യവുമില്ല. UAEയിൽ 10 വർഷം മുൻപ് തന്നെ തടഞ്ഞെന്നും പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞു. രാജ്യത്തിന്റെ സംസ്കാരം മാറ്റിമറിക്കാൻ ആരെയും അനുവദിക്കരുതെന്നും ഭീകരവാദം വിജയിക്കരുതെന്നും കാന്തപുരം AP അബൂബക്കർ മുസ്ലിയാർ ആഹ്വാനം ചെയ്തു.
കോഴിക്കോട് നടക്കുന്ന സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ പ്രതിനിധി സമ്മേളനത്തിലാണ് മതസ്വാതന്ത്ര്യത്തിലെ നിലപാട് സംസ്ഥാന എ പി വിഭാഗം വ്യക്തമാക്കിയത്. അടുത്തിട്ട് വരെ പ്രവർത്തനം നടത്താൻ സ്വാതന്ത്ര്യമുള്ള നാടാണ് ഇന്ത്യ. സൗദി ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലും കിഴക്കൻ രാജ്യങ്ങളിലും ഈ സ്വാതന്ത്ര്യമില്ല. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ എവിടെയാണ് നടക്കുക? നമ്മൾ പരിചയമുള്ള നമ്മുടെ ഗൾഫ് നാടുകൾ, ഈ ആയാലും ഖത്തർ ആയാലും കുവൈത്ത് ആയാലും ബഹ്റൈൻ ആയാലും സൗദി അറേബ്യ ആയാലും, ഇനി കിഴക്കൻ രാജ്യങ്ങളിലേക്ക് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ മലേഷ്യ, സിംഗപ്പൂർ, അവിടങ്ങളിലും ഒരിടത്തും നമ്മളെ പോലെ പ്രവർത്തനത്തിന് പറ്റിയ ഒരു രാജ്യം ഇല്ല. യു എ യിൽ 10 വർഷം മുൻപ് തന്നെ തടഞ്ഞെന്നും പൊന്മള അബ്ദുൾ ഖാദർ മുസ്ലിയാർ പറഞ്ഞു. ഏകദേശം 10 വർഷം മുമ്പ് യു എ യിൽ ചെന്നപ്പോ അങ്ങനെ പ്രസംഗിക്കാൻ പറ്റൂലപ്പോ ചിട്ടി കിട്ടിയവർക്ക് മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ അവിടുത്തെ നമ്മുടെ ദേശീയ ചില ആളുകളൊക്കെ കൂട്ടി. തീവ്രവാദവും അക്രമവും പ്രവർത്തിക്കുന്നവരെ വിദ്യാഭ്യാസം കൊണ്ട് നേരിടണമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. വാളുകൊണ്ടല്ല, യുക്തിപരമായാണ് നേരിടേണ്ടത്. വാളുകൊണ്ടും കുന്നുകൊണ്ടുമല്ല, മറിച്ച് വിദ്യാഭ്യാസത്തിലൂടെയും നല്ല തൊഴിലിലൂടെയും നല്ല വർഗത്തിലൂടെ അവരെ നേരിടണം. ന്യൂനപക്ഷങ്ങൾ രാജ്യത്ത് ആക്രമിക്കപ്പെടുന്നുവെന്ന് വ്യാപകമായി പരാതികൾ ഉയരുന്നതിനിടയിലാണ് എ പി വിഭാഗത്തിന്റെ പ്രതികരണം. 24 കോഴിക്കോട്. അഭിഭാഷകൻ സൈബി ജോസ് കിടങ്ങൂർ ഹാജരായ കേസിൽ പ്രതികളുടെ ജാമ്യ ഉത്തരവ് തിരിച്ചു വിളിച്ചു ഹൈക്കോടതി. 2 കേസുകളിലാണ് കോടതിയുടെ അസാധാരണ നടപടി. ഇരയുടെ ഭാഗം കേൾക്കാതെ പ്രതികൾക്ക് ജാമ്യം നൽകിയതിൽ വീഴ്ച പറ്റിയെന്ന് വിലയിരുത്തിയാണ് ജസ്റ്റിസ് സിയാദ് റഹ്മാന്റെ നടപടി. ഇതിനിടെ 50 ലക്ഷം രൂപ അഭിഭാഷകന് നൽകിയെന്ന് പ്രതികളിൽ ഒരാൾ പറയുന്നത് കേട്ടതായി മുൻ പഞ്ചായത്ത് അംഗം ബിനൂസി മാത്യുവിന്റെ വെളിപ്പെടുത്തൽ. ഹൈക്കോടതി വിജിലൻസിനും കമ്മീഷണർക്കും മൊഴി നൽകിയെന്നും ബിനൂസി മാത്യു പറഞ്ഞു. ജഡ്ജിമാരുടെ പേരിൽ അഭിഭാഷകനായ സൈബി ജോസ് കൈക്കൂലി വാങ്ങിയെന്ന ആരോപണത്തിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഹൈക്കോടതിയുടെ അസാധാരണ നടപടി. പത്തനംതിട്ട സ്വദേശി ബാബുവിന്റെ ഹർജിയിലാണ് ജസ്റ്റിസ് സിയാദ് റഹ്മാൻ 2022 ഏപ്രിൽ 29 താൻ പുറപ്പെടുവിച്ച ഉത്തരവ് പുനഃപരിശോധിച്ചത്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം റാന്നി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതികൾക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചത് ഇരയുടെ വാദം കേൾക്കാതെയാണെന്നായിരുന്നു പരാതി. പ്രതികളുടെ മുൻകൂർ ജാമ്യ ഹർജി വന്നതിന് പിന്നാലെ വാദിഭാഗത്തിന് നോട്ടീസ് നൽകാൻ കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ കേസ് പരിഗണിച്ചപ്പോൾ ഇരയുടെ വാദത്തിനായി അഭിഭാഷകർ ഉണ്ടായിരുന്നില്ല. കോടതി ഇക്കാര്യം ആരാഞ്ഞപ്പോൾ നോട്ടീസ് നൽകിയിരുന്നു എന്നായിരുന്നു പ്രോസിക്യൂഷൻ മറുപടി. എന്നാൽ നോട്ടീസ് നൽകിയിരുന്നില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. തുടർന്നാണ് CRPC 482 പ്രകാരം മുൻ ഉത്തരവ് തിരിച്ചു വിളിക്കുന്നതായി ജസ്റ്റിസ് സിയാദ് റഹ്മാൻ അറിയിച്ചത്. പ്രതികൾക്ക് വേണ്ടി സൈബി ജോസ് കിടങ്ങൂറായിരുന്നു അന്ന് ഹാജരായത്. ഇരയ്ക്ക് നോട്ടീസ് നൽകുന്നതിൽ അട്ടിമറി ഉണ്ടായോ എന്ന് കോടതി പരിശോധിക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതികൾക്ക് വേണ്ടി സൈബി ജോസ് കിടങ്ങൂർ ഹാജരായ 2 കേസുകളും ഹൈക്കോടതി തിരിച്ചു വിളിച്ചു. ഇതിനിടെ 50 ലക്ഷം രൂപ കോഴ നൽകിയെന്ന് പ്രതികളിലൊരാൾ പറയുന്നത് കേട്ടെന്ന വെളിപ്പെടുത്തലുമായി മുൻ പഞ്ചായത്ത് അംഗം ബിനുസി മാത്യു രംഗത്തെത്തി. കോളനി വീട് പണിയുന്ന മാത്യു ജോണ് പള്ളിയിൽ വന്ന സമയത്ത് ഇതിലെ ഒരു പ്രതിയായ ജോയിക്കുട്ടിയോട് എൻ്റെ വീട് പണി എന്നാ നടത്താത്തെന്ന് ചോദിക്കുമ്പോഴാണ് ജോയിക്കുട്ടി പറയുന്നു കോടതി ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം എടുത്തതിനും SC ST കേസ് തട്ടിക്കളഞ്ഞതിനും സ്വകാര്യ പൊതുവഴി സ്വകാര്യ വഴിയാക്കിയതിനും ഞങ്ങൾക്ക് 50 ലക്ഷം രൂപ ചിലവുണ്ട്, അതുകൊണ്ട് ഇപ്പം വീട് പണിയാൻ പറ്റത്തില്ലെന്നും നീയും വേണമെങ്കിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്ക് എന്നും പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ഇവിടെ എന്തോ ഒരു വലിയ സംഭവം നടന്നിട്ടുണ്ടെന്നും. അഡ്വക്കേറ്റ് സൈബി ജോസിനെതിരായ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ KS സേതുരാമൻ. ഞാൻ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ വസ്തുനിഷ്ഠമായും നിഷ്പക്ഷമായും സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുക. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷമാകും അഭിഭാഷകനെതിരെ FIR ഇടുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുക. 24 കൊച്ചി. ജമ്മുകാശ്മീരിൽ ഭീകരാക്രമണ ഭീഷണി നേരിടുന്ന മേഖലകളിലും ഭാരത് ജോഡോ യാത്രയ്ക്ക് ഉജ്ജ്വല സ്വീകരണം. PDP അധ്യക്ഷ മെഹബൂബ മുഫ്തി അടക്കമുള്ള നിരവധി പ്രമുഖർ ഇന്ന് യാത്രയുടെ ഭാഗമായി. യാത്ര അവസാനിക്കുന്ന 30 ജനുവരി വരെ ശക്തമായ സുരക്ഷ ഒരുക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ആഭ്യന്തരമന്ത്രിക്ക് കത്ത് നൽകി. ഇന്നലെ ഉയർന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ശക്തമായ സുരക്ഷാ വിന്യാസമാണ് ഭാരത് ജോഡോ യാത്രയ്ക്ക് ജമ്മുകാശ്മീർ പോലീസും CRPFഉം ഇന്ന് ഏർപ്പെടുത്തിയത്. ആവന്തിപ്പോറയിൽ നിന്ന് യാത്ര രാവിലെ 9 മണിക്ക് ആരംഭിച്ചു. PDP അധ്യക്ഷ മെഹബൂബ മുഫ്തി ഐക്യദാർഢ്യമറിയിച്ച് യാത്രയുടെ ഭാഗമായി. മലയാളികളടക്കം നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ഭാരത് ജോഡോ യാത്രയെ ഇന്നും അനുഗമിച്ചു. സൂപ്പറാണ് യാത്ര, എല്ലാ ജില്ലകളും വലിയ വരവേൽപ്പാണ്.
ഈ കാശ്മീരിൽ ഈ മഞ്ഞുരുകുന്ന നാട്ടില് ഇത്രയും വലിയ ആവേശകരമായ പ്രവർത്തകരുടെ ഉറപ്പും ഞങ്ങൾ നടക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി സന്തോഷമൊക്കെ രേഖപ്പെടുത്തുകയാണ്. കേരളത്തിലും കന്യാകുമാരിലും കർണാടകയിലൊക്കെ നടന്നപ്പോൾ അത് കൂടുതൽ ആവേശമാണ്. കാശ്മീരിൽ വന്നപ്പോൾ പുൽവാമ ഭീകരാക്രമണം നടന്ന മേഖലയിലൂടെയാണ് യാത്ര ഇന്ന് കടന്നുപോയത്. വീരമൃത്യു വരിച്ച 40 CRPF സേനാംഗങ്ങൾക്ക് യാത്ര ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഇന്നത്തെ യാത്രയിൽ പ്രിയങ്കാഗാന്ധി രാഹുൽ ഗാന്ധിക്കൊപ്പം പദയാത്രികയായി. മറുവശത്ത് ഭാരത് ജോഡോ യാത്രയ്ക്ക് ആവശ്യമായ സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തു നൽകി. സമാപന സമ്മേളനത്തിൽ വിവിധ പാർട്ടികളിലെ പ്രധാന നേതാക്കൾ പങ്കെടുക്കുമെന്ന് കത്തിൽ അദ്ദേഹം അവകാശപ്പെട്ടു. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾക്ക് നടുവിലാണ് ഇന്ന് ഈ യാത്ര പുരോഗമിക്കുന്നത്. അങ്ങനെയാണെങ്കിലും വലിയ ജനസഞ്ചയത്തെ ആകർഷിക്കാൻ ഈ യാത്രയ്ക്ക് സാധിച്ചിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് തങ്ങൾ ഈ യാത്രയിലൂടെ മുന്നോട്ട് വെച്ച രാഷ്ട്രീയ ആശയങ്ങൾ അത് പ്രതിഫലിപ്പിക്കുന്നു എന്നതിന്റെ തെളിവായി ഈ ജനക്കൂട്ടത്തെ കോൺഗ്രസ് വ്യാഖ്യാനിക്കുകയാണ്. 30-ാം തീയതിയാണ് യാത്ര ശ്രീനഗറിൽ അവസാനിക്കുക. ക്യാമറമാൻ മോഹൻകുമാറിനൊപ്പം ജമ്മുകശ്മീരിലെ ലത്പോരയിൽ നിന്നും ആർ രാധാകൃഷ്ണൻ 24. സ്വയംവരം സിനിമയുടെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട പണപ്പിരിവിനെതിരെ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. പണം നൽകാൻ പഞ്ചായത്തുകൾക്ക് അനുമതി നൽകിയ സർക്കാർ ഉത്തരവ് വിവാദമായ പശ്ചാത്തലത്തിലാണ് അടൂർ പണപ്പിരിവ് ഒഴിവാക്കാൻ നിർദ്ദേശിച്ചത്. താൽപര്യമുള്ളവർ കൊടുത്താൽ മതിയെന്നും പിരിവ് അടിച്ചേൽപ്പിക്കുന്നില്ലെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. അടൂർ ഗോപാലകൃഷ്ണന്റെ സ്വയംവരം സിനിമാ വാർഷികാഘോഷങ്ങൾക്കുള്ള പിരിവ് നൽകാൻ പഞ്ചായത്തുകൾക്ക് അനുമതി നൽകിക്കൊണ്ടായിരുന്നു തദ്ദേശ വകുപ്പിന്റെ ഉത്തരവ്. സിനിമയുടെ 50-ാം വാർഷികത്തിനായി പത്തനംതിട്ടയിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് 5,000 രൂപ വരെ പിരിവ് നൽകാമെന്നായിരുന്നു നിർദ്ദേശം. ഇത് വിവാദമായതോടെയാണ് പണപ്പിരിവ് ഒഴിവാക്കാനുള്ള അടൂരിന്റെ നിർദ്ദേശം. തന്റെയോ തന്റെ സിനിമയുടെ പേരിൽ പണപ്പിരിവ് പാടില്ലെന്ന് അടൂർ സംഘാടക സമിതിയെ അറിയിക്കുകയായിരുന്നു. അതേസമയം വിവാദം അനാവശ്യമെന്നും മുൻപും ഈ രീതിയിലുള്ള പണച്ചെലവിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടെന്നും മന്ത്രി എം ബി രാജേഷ് വിശദീകരിച്ചു. ഇത് സാധാരണഗതിയിൽ ചെയ്യാറുള്ളതാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കണമെങ്കിൽ സർക്കാരിന്റെ അനുമതി ആവശ്യമുണ്ട്. ആ അനുമതി എത്രയോ തവണ 100 കണക്കിന് സന്ദർഭങ്ങളിൽ കൊടുത്തിട്ടുള്ള കാര്യമാണ്. താല്പര്യമുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? താല്പര്യമുള്ളവർ കൊടുത്താൽ മതി, അടിച്ചേൽപ്പിക്കുന്നില്ലല്ലോ. സിനിമാ വാർഷികാഘോഷത്തിന് പഞ്ചായത്തുകളിൽ നിന്നുള്ള പണപ്പിരിവിന് അനുമതി തേടി സംഘാടക സമിതി തദ്ദേശ വകുപ്പിനെ സമീപിച്ചിരുന്നു. തദ്ദേശ വകുപ്പിന് അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും വ്യാപകമായി പണം പിരിക്കാനുള്ള ആലോചന ഇല്ലെന്നും സംഘാടക സമിതി കൺവീനർ ബാബുജോൺ പറഞ്ഞു. 24 തിരുവനന്തപുരം. യുവജന കമ്മീഷൻ അധ്യക്ഷ ചിന്താ ജെറോമിന്റെ ഡോക്ടറേറ്റ് റദ്ദാക്കണമെന്ന് ചങ്ങമ്പുഴയുടെ മകൾ ലളിത ചങ്ങമ്പുഴ. തെറ്റുപറ്റിയ പ്രബന്ധത്തിന് എങ്ങനെ ഡോക്ടറേറ്റ് നൽകാൻ കഴിയുമെന്ന് ലളിത ചോദിച്ചു. ഗൈഡിന് സംഭവിച്ചത് ക്ഷമിക്കാൻ കഴിയാത്ത തെറ്റ്. ചിന്ത തെറ്റുതിരുത്തി പ്രബന്ധം വീണ്ടും അവതരിപ്പിക്കട്ടെ എന്നും ലളിത ചങ്ങമ്പുഴ 24 പറഞ്ഞു. ചങ്ങമ്പുഴയുടെ കവിതയായ വാഴക്കുല വൈലോപിള്ളിയുടേതെന്ന് തെറ്റിച്ചെഴുതിയ ചിന്ത ജെറോമിന്റെ പ്രബന്ധത്തിന് എങ്ങനെ ഡോക്ടറേറ്റ് നൽകാൻ കഴിയുമെന്ന് ചങ്ങമ്പുഴയുടെ മകൾ ലളിത ചങ്ങമ്പുഴ. തെറ്റായ പ്രബന്ധത്തിന് നൽകിയ ഡോക്ടറേറ്റ് റദ്ദാക്കണം, തെറ്റുതിരുത്തി ചിന്ത പുതിയ പ്രബന്ധം അവതരിപ്പിക്കട്ടെ എന്നും അതിന് ഡോക്ടറേറ്റ് നൽകണമെന്നും ചങ്ങമ്പുഴയുടെ മകൾ ലളിത ചങ്ങമ്പുഴ 24 പറഞ്ഞു. തെറ്റുപറ്റിയതിന് വട്ടപ്പൂജ്യം മാർക്ക് കിട്ടിയിട്ട് 100 ആക്കിയായിട്ട് വല്ല ഫലമുണ്ടോ? അതേപോലെയുള്ളൂ ഈ സംഭവം. ഇതിനെ തിരുത്തിയിട്ട് ഒരു കാര്യമില്ല. രണ്ടാമത് എഴുതി കൊടുക്കുന്ന പ്രബന്ധത്തിൽ മറ്റത് ക്യാൻസൽ ചെയ്ത് രണ്ടാമത്തെ പ്രബന്ധത്തിന് ഡോക്ടറേറ്റ് കൊടുക്കണം. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ചിന്തയ്ക്കുണ്ടായ തെറ്റ് ക്ഷമിക്കാവുന്നതാണ്. പക്ഷേ പ്രബന്ധം പരിശോധിച്ചവർക്കും ഗൈഡിനും തെറ്റുപറ്റിയതിൽ ക്ഷമിക്കാൻ കഴിയില്ല. ഒരു പ്രബന്ധം തയ്യാറാക്കുമ്പോൾ ചിന്ത കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു, തെറ്റുപറ്റാൻ പാടില്ലായിരുന്നുവെന്നും ലളിത ചങ്ങമ്പുഴ പറഞ്ഞു. വിനീത VG 24 കൊച്ചി. അടൂർ റെസ്റ്റ് ഹൌസിൽ പൂട്ടിയിട്ട് യുവാവിനെ മർദ്ദിച്ച കേസിലെ പ്രതികൾക്ക് നേരെ വെടിയുതിർത്ത് പോലീസ്. അന്വേഷണ സംഘത്തിന് നേരെ വടിവാൾ വീശി ഭീഷണിപ്പെടുത്തിയ പ്രതികൾ കായലിൽ ചാടി രക്ഷപ്പെട്ടു. കേസിലെ മറ്റൊരു പ്രതിയായ ലിബിൻ ലോറൻസിനെ പോലീസ് പിടികൂടി. കാപ്പ ചുമത്തിയവരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുമാണ് പ്രതികളെന്ന് പോലീസ് വ്യക്തമാക്കി. കൊച്ചിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ലിബിൻ വർഗീസിനെ അടൂരിലെ റെസ്റ്റ് ഹൌസിലെത്തിച്ച് മർദ്ദിക്കുന്നതിന് മുൻപ് പ്രതികൾ കുണ്ടറയിലെ കായൽ തീരത്തെത്തിച്ച് അതിക്രൂരമായി മർദ്ദിച്ചിരുന്നു. കേസിലെ പ്രതികൾ കുണ്ടറയിലുണ്ടെന്ന് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് കൊച്ചിയിൽ നിന്ന് അന്വേഷണ സംഘം പ്രതികളെ പിടികൂടാനായി എത്തിയത്. എന്നാൽ പോലീസിനെ കണ്ടതും പ്രതികൾ കയ്യിലുണ്ടായിരുന്ന വടിവാൾ വീശി ഭീഷണിപ്പെടുത്തി. പ്രതികളെ പിടികൂടാൻ പോലീസ് 4 റൗണ്ട് വെടിയുതിർത്തു. പ്രതികൾ
പ്രതികളായ ആന്റണി ദാസ്, ലിയോ പ്ലാസിഡ് എന്നിവർ പോലീസിനെ ഭീഷണിപ്പെടുത്തി കായലിൽ ചാടി രക്ഷപ്പെട്ടു. കേസിലെ മറ്റൊരു പ്രതിയായ ലിബിൻ ലോറൻസിനെ പോലീസ് പിടികൂടി. പ്രതിയായ ആന്റണി ദാസിനെതിരെ കാപ്പ ചുമത്തിയിരുന്നു. ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കേസിൽ നേരത്തെ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 24 കൊച്ചി. കാഞ്ഞങ്ങാട് യുവതിയെ വീട്ടിൽ കയറി ആക്രമിച്ചെന്ന പരാതിയിൽ അറസ്റ്റിലായ പോലീസ് ഉദ്യോഗസ്ഥൻ ടി വി പ്രദീപൻ സേനയിലെ സ്ഥിരം കുഴപ്പക്കാരൻ. പ്രദീപനെതിരെ കണ്ണൂർ ജില്ലയിൽ പീഡനശ്രമം ഉൾപ്പെടെ 3 കേസുകൾ നിലവിലുണ്ട്. ഇയാൾ മുൻപ് പരിയാരം പോലീസ് സ്റ്റേഷനിൽ മദ്യപിച്ചെത്തി പ്രശ്നമുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ 24 ലഭിച്ചു. കണ്ണൂർ റൂറൽ ഹെഡ്ക്വാർട്ടേഴ്സിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ പ്രദീപൻ സേനയിലെ സ്ഥിരം കുഴപ്പക്കാരനാണെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ഇയാൾക്കെതിരെ 2020-21 കാലയളവിലായി പീഡനശ്രമം ഉൾപ്പെടെ 3 കേസുകൾ കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ 2, ശ്രീകണ്ഠാപുരം സ്റ്റേഷനിൽ 1 കേസുമാണ് നിലവിലുള്ളത്. 2021 പരിയാരം സ്റ്റേഷനിൽ മദ്യപിച്ചെത്തി പോലീസ് ഉദ്യോഗസ്ഥരോട് ഇയാൾ മോശമായി പെരുമാറിയിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. നീ എന്നോട് കൃത്യമായി തട്ടിക്കറി എടാ പോടാ, നീ വിളിച്ചോണ്ട് നിന്നോട് ഞാൻ സമാധാനം പറഞ്ഞതാണ്. പരിയാരത്തെ സംഭവത്തിൽ വകുപ്പുതല അന്വേഷണം നേരിട്ടെങ്കിലും പ്രദീപിനെതിരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ കാഞ്ഞങ്ങാട് സൗത്തിൽ യുവതിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ച സംഭവത്തിലാണ് ഹോസ്തുർക്ക് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. 24 കാസർഗോഡ്. ലഹരിക്കടത്ത് കേസിൽ ആലപ്പുഴയിലെ 3 CPIM പ്രവർത്തകർക്കെതിരെ പാർട്ടി നടപടി. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിയ കേസിലെ പ്രതികൾക്കും ജാമ്യം നിന്ന ആൾക്കുമെതിരെയാണ് നടപടി. ലഹരിക്കടത്തുമായി ബന്ധമുള്ള കൂടുതൽ പ്രവർത്തകർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് വിവരം. CPIM വലിയ മരം പടിഞ്ഞാറ് ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളായ വിജയകൃഷ്ണൻ, റഫ്സൽ, സിനാഫ് എന്നിവർക്കെതിരെയാണ് പാർട്ടി നടപടി. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ആലപ്പുഴ നഗരത്തിൽ 1.5 കോടി രൂപയുടെ ലഹരിക്കടത്ത് കേസിൽ വിജയകൃഷ്ണനും റഫ്സലും പ്രതികളായിരുന്നു. പച്ചക്കറി ലോറിയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്തുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. DYFI ആലിശ്ശേരി മേഖലാ സെക്രട്ടറി കൂടിയായ സിനാഫായിരുന്നു അന്ന് ഇവർക്ക് ജാമ്യം നിന്നത്. കരുനാഗപ്പള്ളി ലഹരിക്കടത്ത് കേസിൽ ഷാനവാസ് ആരോപണ വിധേയനായതോടെ ഇവർക്കെതിരെയും നടപടി വേണമെന്ന ആവശ്യമുയർന്നു. വിജയകൃഷ്ണനെയും റഫ്സലിനെയും CPIM പുറത്താക്കി. സിനാഫിനെ 1 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. നടപടി നേരിട്ട 3 പേരും എ ഷാനവാസിന്റെ സുഹൃത്തുക്കളാണ്. ഷാനവാസിന്റെ പിറന്നാളാഘോഷത്തിൽ ഇവർ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. ഷാനവാസിനെതിരായ പാർട്ടി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഉടൻ തന്നെ നേതൃത്വത്തിന് മുന്നിലെത്തും. കൂടുതൽ പ്രവർത്തകർക്കെതിരെ നടപടിയുണ്ടായേക്കുമെന്നാണ് സൂചന. 24 ആലപ്പുഴ. കൂടുതൽ വാർത്തകളിലേക്ക്. ത്രിപുര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPIM സീറ്റ് ധാരണ ലംഘിച്ചു കോൺഗ്രസ്. അധികമായി 4 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. BJP ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടു. അതിനിടെ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് തിപ്ര മോദ വ്യക്തമാക്കി. ഇടത് പാർട്ടികളും കോൺഗ്രസും തമ്മിലുള്ള ധാരണ പ്രകാരം CPIM 43 ഇടത്തും കോൺഗ്രസ് 13 ഇടത്തും CPI, RSP, ഫോർവേഡ് ബ്ലോക്ക് എന്നീ പാർട്ടികൾ ഓരോ സീറ്റിലുമാണ് മത്സരിക്കേണ്ടത്. ഈ ധാരണ മറികടന്ന് കോൺഗ്രസ് 17 ഇടങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഫോർവേഡ് ബ്ലോക്ക് RSP സ്ഥാനാർത്ഥികൾക്ക് ഒഴിച്ചിട്ട സീറ്റുകളിൽ ഉൾപ്പെടെയാണ് കോൺഗ്രസിന്റെ അധിക സ്ഥാനാർത്ഥികൾ. ഇതോടെ പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യത്തിലെ പൊരുത്തക്കേടുകൾ വെളിച്ചത്തായെന്ന് വിമർശനമുയർന്നു. 48 സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക BJP പുറത്തുവിട്ടു. മുഖ്യമന്ത്രി മണിക് സാഹ ടൗൺ ബോർഡോവാലിയിൽ നിന്ന് മത്സരിക്കും. കേന്ദ്രമന്ത്രി പ്രതിമ ഭൗമിക് ധൻപുരിയിൽ നിന്ന് ജനവിധി തേടും. കഴിഞ്ഞ ദിവസം CPIM വിട്ട് BJPയിൽ ചേർന്ന മൊബഷർ അലിയും പട്ടികയിൽ ഇടം നേടി. സിറ്റിംഗ് സീറ്റായ കൈലാഷറിൽ തന്നെ മൊബഷർ അലി മത്സരിക്കും. ഗോത്രമേഖലയിൽ സ്വാധീനമുള്ള പ്രത്യോപ്ദേവ് ബർമന്റെ തിപ്രാമോദ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചു. പ്രത്യേക സംസ്ഥാനം വേണമെന്ന തിപ്രാമോദയുടെ ആവശ്യത്തിൽ BJP രേഖാമൂലം ഉറപ്പു നൽകാതായതോടെയാണ് സഖ്യ ചർച്ചകൾ അടഞ്ഞത്. IPFT BJP പിന്തുണയ്ക്കുമെന്ന നിലപാടിലാണ്. 24 ഡൽഹി. ബീഹാറിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ബാസ്കറ്റ്ബോൾ താരം KC ലിത്താരയുടെ കുടുംബം ജപ്തി ഭീഷണിയിൽ. 16 ലക്ഷം രൂപ 2 മാസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ വീടും സ്ഥലവും ജപ്തി ചെയ്യുമെന്ന് കാണിച്ച് ബാങ്ക് വീട്ടിൽ നോട്ടീസ് പതിച്ചു. ലിത്താരയുടെ മരണ സർട്ടിഫിക്കറ്റ് പോലും ഇതുവരെ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. കനറ ബാങ്കിന്റെ കുറ്റിയാടി വട്ടോളി ബ്രാഞ്ചാണ് ലിതാരയുടെ കോഴിക്കോട് പാതിരപ്പറ്റയിലുള്ള വീട്ടിൽ ജപ്തി നോട്ടീസ് പതിച്ചത്. വീട് നിർമ്മിക്കാൻ വേണ്ടിയെടുത്ത വായ്പയിൽ കുടിശ്ശികയുള്ള 16 ലക്ഷം രൂപ 2 മാസത്തിനുള്ളിൽ അടച്ചു തീർക്കണമെന്നാണ് നിർദ്ദേശം. അർബുദബാധിതയായ ലിതാരയുടെ അമ്മയും പ്രായമായ അച്ഛനും മാത്രമാണ് വീട്ടിലുള്ളത്. ലിതാരയുടെ അച്ഛൻ കൂലിപ്പണിക്ക് പോയാണ് ഇവർ ജീവിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ പട്നയിൽ വെച്ച് ലിതാര ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതോടെയാണ് തിരിച്ചടവ് മുടങ്ങിയത്. 16 ലക്ഷം ലോണാണ് മകൾ എടുത്തത്. മകൾ പോയതിനു ശേഷവും അക്കൗണ്ടിലുള്ള പൈസയും ഓല എടുത്തിന് പിന്നെ
ഞാക്കൊരു ഉറുപ്പി അടക്കുവാനാവൂല. ഇനി എന്തെന്ന പോലെ നിയമപ്രകാരം എന്ന് വെച്ചാൽ ഓല എടുക്കുവല്ലാണ്ട് ഞാക്കൊരു രക്ഷയില്ല. കഴിഞ്ഞ മാസം ലിതാരയുടെ കുടുംബം ബീഹാറിൽ പോയി അന്വേഷിച്ചെങ്കിലും ഡെത്ത് സർട്ടിഫിക്കറ്റ് പോലും നൽകാൻ അധികൃതർ തയ്യാറായില്ല. റെയിൽവേ താരമായ ലിതാരയുടെ കുടുംബത്തിന് ലഭിക്കേണ്ട സഹായധനവും അതിനാൽ കിട്ടിയില്ല. മരണത്തിൽ കോച്ച് രവിസിംഗിനെതിരായ അന്വേഷണവും നിലച്ചിരിക്കുകയാണ്. 24 കോഴിക്കോട്. വാർത്താസന്ധ്യയുടെ സമയം പൂർണ്ണമാവുകയാണ്.